ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വറ്റലാണ്. അപ്പോൾ കുറച്ച് നല്ല ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്ക അതേ കുരുവൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് നല്ല വിളഞ്ഞ ചക്കയാണ്. അപ്പോൾ ഇതുപോലെ കുരുവെല്ലാം കളഞ്ഞ് ഇളക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ കുഞ്ഞായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ചക്ക അരിയുമ്പോഴത്തേക്ക് നൈസായിട്ട് അരിയണം. ഇതിപ്പോൾ ഞാൻ മൊബൈൽ ഇങ്ങനെ പാത്രത്തിനടുത്തോട്ട് ചേർത്താണ് ചാരി വെച്ചിട്ടുള്ളത്. എനിക്ക് മൊബൈൽ സ്റ്റാൻഡോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്കിത് കാണുമ്പോഴത്തേക്ക് വലുതായിട്ട് അരിഞ്ഞിട്ടേക്കണതായിട്ട് തോന്നും. ഞാനത് ദൂരോട്ട് വെച്ച് കാണിച്ചു തരാം. ചെറുതായിട്ടാണ് അരിയുന്നത് കേട്ടോ. നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞ് എല്ലാ ചക്കയും അങ്ങനെ ഇടണം. ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ് ഇതുണ്ടല്ലേ. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവില്ല. ഒരു മിനിറ്റ്. ഇതുണ്ടല്ലേ, ഇതുപോലെ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇതുപോലെ നമുക്ക് ചക്ക വറക്കാം. അതിനിടെ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ എണ്ണ ഒന്ന് തിളക്കട്ടെ. നല്ല ചൂടായതിനു ശേഷം നമുക്ക് ചക്ക ഇടാം. എണ്ണ ഇതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ചക്ക ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. ക്ലിയർ ഇല്ലെന്ന് തോന്നുന്നു ഫോണിൽ. വെളിച്ചം പുറത്താണ് ഇത് ചെയ്യണത്. നല്ല മൂക്കുന്നത് വരെ വറുത്ത് കൊടുക്കാം. ഏകദേശം ഒരു പരുവാകുമ്പോൾ നമുക്ക് ഉപ്പുവെള്ളം തളിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് ഉണ്ടാക്കുന്നുണ്ട്. നല്ല ഈ ചക്കവറ്റലിന് നല്ല മണം ഉണ്ടായിരിക്കും. നല്ല ടേസ്റ്റും മണമൊക്കെ കിട്ടും. മറ്റുള്ള എണ്ണകളെക്കാൾ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ ഒഴിച്ച് വറുക്കണതാണ് കേട്ടോ.
അപ്പം നമുക്കിനി കുറച്ച് ഉപ്പ് വെള്ളം തളിച്ച് കൊടുക്കാം. ഇപ്പോൾ ചക്കവറ്റിലായിട്ടുണ്ട്. നമുക്കിനി ഇത് വറുത്ത് കോരാം. എണ്ണ തോർത്തിയിട്ട് അത് നമുക്കൊരു പാത്രത്തിലോട്ട് ഇടാം. എൻ്റെ കയ്യിൽ എണ്ണ തോർത്തി എടുക്കണ ചിപ്പിലൊന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചട്ടവും വെച്ച് തന്നെ എടുക്കണം. അധികം ഇട്ടയ്ക്കാതെ പെട്ടെന്ന് എടുക്കാം ഇനിയിപ്പോൾ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരുപാട് മൂക്കാൻ പാടില്ല. മൂത്ത് കഴിഞ്ഞാൽ അതിന് വേറൊരു ചെവ പോലെ ആയിപ്പോവും. അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്കവറ്റൽ റെഡിയായി കേട്ടോ.